നിങ്ങൾക്ക് മൂക്കൊലിപ്പും തുമ്മലും വന്നത് അലർജി കാരണമാണോ അതല്ലെങ്കിൽ ജലദോഷം പിടിച്ചതാണോ എന്ന് എങ്ങനെ വേർതിരിച്ചറിയാം? പലരും പറയാറുണ്ട്, എനിക്ക് മാസത്തിൽ 1-2 തവണ മാത്രമേ വരാറുള്ളൂ, പക്ഷേ വരുമ്പോഴൊക്കെ നല്ല ശക്തമായ ബുദ്ധിമുട്ടുകളും തുമ്മലും മൂക്കൊലിപ്പും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് അലർജി കൊണ്ടാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വ്യത്യാസപ്പെട്ടറിയാം? അതായത് അലർജിക് റൈനൈറ്റിസ് ഉള്ള ഒരാളിൽ മിക്കവർക്കും ഉണ്ടാകുക നല്ല മൂക്കൊലിപ്പ്, അതുപോലെ തന്നെ തുമ്മൽ. മൂക്കൊലിപ്പ് എന്ന് പറയുമ്പോൾ നല്ല വാട്ടറി ഡിസ്ചാർജ് ആയിരിക്കും. പലർക്കും അത് രാവിലെ തുടങ്ങി ഉച്ചയ്ക്ക് ഏകദേശം ഒരു 11-12 മണിയാകുമ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആകും. എന്നാൽ ജലദോഷം പിടിക്കുന്ന ആളാണെങ്കിൽ, അതായത് കോൾഡ് വരുന്നത് എപ്പോഴും ഒരു വൈറസ് ഇൻഫെക്ഷൻ ആയിരിക്കും. അപ്പോൾ ഒരു വൈറസ് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കണ്ടുവരാം. അതായത് ക്ഷീണം, പനി, അതല്ലെങ്കിൽ നല്ല ബോഡി പെയിൻ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒപ്പം കാണാം. അതുകൂടാതെ ജലദോഷം വന്നു കഴിഞ്ഞാൽ അത് ഇങ്ങനെ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാലും ഉച്ചയാകുമ്പോഴേക്കും മാറണമെന്നില്ല. മറിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും പതുക്കെ അത് ആ ഒരു ഡിസ്ചാർജ് വാട്ടറി ആയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കട്ടി വെച്ച് പിന്നെ പിറ്റേ ദിവസത്തേക്ക് മഞ്ഞ കളറിലോ അതല്ലെങ്കിൽ പച്ച കളറിലോ ഒക്കെ കണ്ടുവരാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ജലദോഷമാണോ അതല്ല അലർജിയാണോ വന്നതെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ഒരാളാണെങ്കിൽ ചിലപ്പോൾ മാസത്തിൽ 1-2 തവണയൊക്കെ അവർക്ക് ജലദോഷം തന്നെ വന്നു എന്ന് വരാം.